Hello everyone, welcome to Mehar's Kitchen. ഇന്ന് നമുക്ക് ചിക്കൻ കടായി റെസിപ്പി നോക്കിയാലോ. നല്ല ടേസ്റ്റിയാണ്, നല്ല സിമ്പിളാണ്. അമ്മയോട് ചോദിക്കാം എങ്ങനെ ഉണ്ടാക്കേണ്ടത്. ചിക്കൻ കടായി ഉണ്ടാക്കാൻ ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന് നോക്കാം. ചിക്കൻ 600 ഗ്രാമാണിത്. ഇതിങ്ങനെ വലിയ വലിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കണം. പിന്നെ ആവശ്യമുള്ളത് ഒരു വലിയ സവാളയാണ്. ഇതിങ്ങനെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുക്കണം. പിന്നെ 2 വലിയ തക്കാളി, അതിൻ്റെ തോല് കളഞ്ഞിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. പിന്നെ 1/2 കപ്പ് തൈര്, അധികം കട്ടിയില്ലാത്ത തൈരാണ്. പിന്നെ അധികം പുളിയും പാടില്ല, നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. പിന്നെ ഗരം മസാലയിൽ ആവശ്യമുള്ളത് ഒരു കറുവയില, ബേ ലീഫ്, ഒരു തക്കോലം, ഒരു വലിയ ഏലക്ക, 4 ചെറിയ ഏലക്ക, 4 ഗ്രാമ്പു, പിന്നെ ഒരു പട്ട. പിന്നെ മസാലപ്പൊടികളിൽ ആവശ്യമുള്ളത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കശ്മീരി ചില്ലിപ്പൊടി, 1/2 ടീസ്പൂൺ സാദാ ചില്ലിപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ചെറിയ ജീരക പൊടിച്ചത്. പിന്നെ ആവശ്യമുള്ളത് 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1 ടേബിൾ സ്പൂൺ കസൂരി മേത്തി, 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്. പിന്നെ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം വറുത്ത് പൊടിക്കേണ്ടതാണ്. ഇതിലുള്ളത് 2 ചെറിയ ചുവന്ന മുളക്, 1 ടീസ്പൂൺ കടുക്, 1 ടീസ്പൂൺ ചെറിയ ജീരകം, പിന്നെ 1/2 ടേബിൾ സ്പൂൺ മല്ലി, പച്ചമല്ലി. പിന്നെ അവസാനം ഗാർണിഷ് ചെയ്യാനായിട്ട് കുറച്ച് ഇഞ്ചി ഇങ്ങനെ ജൂലിയൻ കട്ടായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ 2-3 പച്ചമുളക് ഇങ്ങനെ വലുതായി അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് മല്ലിയില. അപ്പോൾ ആദ്യം ഒരു പാൻ ചൂടാക്കിയിട്ട് ഇതിലേക്ക് മുളക്, കുരുമുളക്, പിന്നെ ചെറിയ ജീരകം, മല്ലി എല്ലാം ഇട്ടിട്ട് വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാൻ. പിന്നെ കരിയാതിരിക്കാൻ ശ്രദ്ധിക്കുക. വറുത്തതിന് ശേഷം ഇതൊന്ന് പൊടിച്ചെടുക്കണം. നന്നായിട്ട് പൗഡർ ആക്കണ ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് കോഴ്സ്ലി ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ ഇങ്ങനെ ക്രഷ് ചെയ്തെടുക്കണം. നന്നായിട്ട് പൊടിയണ ആവശ്യമില്ല. ഇനി ഒരു കടായി എടുത്തിട്ട് ഇതിലേക്ക് 1/4 കപ്പ് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാം. മീഡിയം ഫ്ലെയിമിൽ വേണം എണ്ണ ചൂടാക്കിയെടുക്കാൻ. എന്നിട്ട് ഇതിലേക്ക് ഗ്രാമ്പൂ, കറുവപ്പട്ട, ബേ ലീഫ്, തക്കോലം ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ശേഷം ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റിൻ്റെ പച്ചമണം മാറുന്ന വരെ ഇത് വഴറ്റിയെടുക്കണം. വെളുത്തുള്ളി ഇഞ്ചിയുടെ പച്ചമണം മാറുന്ന ശേഷം ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വേണം ചിക്കൻ വഴറ്റിയെടുക്കാൻ. ചിക്കൻ ഒരു വൈറ്റ് കളർ ആവണ വരെ വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതാ ചിക്കൻ്റെ കളർ വൈറ്റ് ആയിട്ടുണ്ട്, കളർ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സവാളയും തക്കാളിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ശേഷം ഇതിലേക്ക് മഞ്ഞളും, മുളക് പൊടി, മല്ലിപ്പൊടി, ജീരകപ്പൊടി ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ മസാല എല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഗ്യാസിൻ്റെ തീ മീഡിയം ലോ ആക്കിയിട്ട് മൂടി വെച്ചിട്ട് തക്കാളിയൊക്കെ അലിയണ വരെ ഇത് വഴറ്റിയെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ട് വഴറ്റിയെടുക്കാം. ഏകദേശം ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. 3 മിനിറ്റിന് ശേഷം ഇത് തുറന്ന് നോക്കാം. അപ്പോൾ തക്കാളി എല്ലാം അലിഞ്ഞുണ്ടാവും. ഇതിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇനി ഇതിലേക്ക് നമ്മൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം. നേരത്തെ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച പൗഡർ ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനും ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതോടൊപ്പം തന്നെ തൈരും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഗ്യാസിൻ്റെ തീ മീഡിയം ലോ ആക്കിയിട്ട് ഇത് മൂടി വെച്ചിട്ട് തൈരിൻ്റെ വെള്ളമൊക്കെ വറ്റണ വരെ, എണ്ണയൊക്കെ പുറത്ത് തെളിയണ വരെ, മസാലയൊക്കെ നന്നായിട്ട് കുക്കാവണ വരെ ഇത് വഴറ്റിയെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് തുറന്നുകൊണ്ട് ഇത് വഴറ്റിയെടുക്കണം. ഒരു 2-3 മിനിറ്റിന് ശേഷം ഒന്ന് തുറന്നിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം.
വീണ്ടും ഒരു 5 മിനിറ്റിന് ശേഷം വീണ്ടും തുറന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ചിട്ട് വേവിക്കണ ആവശ്യമില്ല. ഇത് തുറന്ന് വെച്ചിട്ട് തന്നെ ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റിച്ചെടുക്കണം. എന്നിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതാ ഇതിന്ന് എണ്ണയൊക്കെ ഇങ്ങനെ നന്നായിട്ട് തെളിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. തൈരിലും ചിക്കനിലും ഉള്ള വെള്ളമൊക്കെ വറ്റിച്ചെടുക്കണം. നന്നായിട്ട് ഇത് വഴറ്റിയെടുക്കണം. ഇളക്കി കൊണ്ട് തന്നെ വഴറ്റിയെടുക്കണം. ആ എണ്ണയിലും ഈ മസാല എല്ലാം നന്നായിട്ട് വഴഞ്ഞു വരണം. അപ്പോൾ ഇതാ ഒരു 8 മിനിറ്റിന് ശേഷം എണ്ണയൊക്കെ നന്നായിട്ട് പുറത്ത് വന്നിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട്. മസാല എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ എണ്ണയിൽ കിടന്നിട്ട് മസാലയൊക്കെ നന്നായിട്ട് വേവണം. അങ്ങനെ മസാലയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇതിലേക്ക് ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു 1/4 കപ്പ് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ ചിക്കൻ്റെ വേവിനനുസരിച്ചിട്ട് വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. ഇത് ഒരു പെരുന്നനുള്ള ഒരു കറിയാണ്. വലിയ ഗ്രേവിയൊന്നും ഇല്ലാത്ത കറിയാണ്. കടായിയാണ്. ചിക്കൻ കടായി അധികം ഗ്രേവി ഇല്ലാത്തൊരു ഡിഷാണ്. ഞങ്ങളെ ചിക്കൻ വേവാൻ കുറച്ചും കൂടി വെള്ളം ആവശ്യം തോന്നി. അപ്പോൾ ഇതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം വീണ്ടും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ഗ്യാസിൻ്റെ തീ നന്നായിട്ട് ലോ ആക്കിയിട്ട് നമുക്കിത് ദമ്മിന് വേവിച്ചെടുക്കാം. മൂടി വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ. ഒരു 8 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി 8 മിനിറ്റിന് ശേഷം നമുക്കൊരു ഇത് തുറന്ന് നോക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മസാല എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഗരം മസാലയും കസൂരി മേത്തി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. എണ്ണയൊക്കെ നന്നായിട്ട് പുറത്ത് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മുളകും കുറച്ച് മല്ലിയും കുറച്ച് ജിഞ്ചർ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഗരം മസാലയും കസൂരി മേത്തിയൊക്കെ ഇട്ടതിന് ശേഷം ഒരു 2-3 മിനിറ്റ് ചെറിയ തീയിൽ തന്നെ വേവിച്ചെടുക്കണം. പിന്നെന്താ, ഒരു 2-3 മിനിറ്റ് ഗരം മസാല ഒക്കെ വേവണ വരെ ഇത് വഴറ്റിയെടുക്കാം. എന്നിട്ട് വേറെ ഒന്നും ചെയ്യാനില്ല. ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ട് സെർവ് ചെയ്യാം. അങ്ങനെ നമ്മൾ ചിക്കൻ കടായി ഇവിടെ തയ്യാറാണ്, റെഡിയാണ്. അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. ഇത് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കണ പോലത്തെ ഒരു ചിക്കൻ കടായിയാണ്. നല്ല ടേസ്റ്റാണ്. വളരെ സിമ്പിളാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. അപ്പോൾ ട്രൈ ചെയ്യുക. എന്നിട്ട് ഞങ്ങളെ അറിയിക്കണം എങ്ങനെ ഉണ്ടായിരുന്നെന്ന്. റെസിപ്പി ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ കൂടെയുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്ത് കൊടുക്കണം പുതിയ റെസിപ്പീസിൻ്റെ വീഡിയോ നോട്ടിഫിക്കേഷൻസ് കിട്ടാനായിട്ട്. താങ്ക് യു ഫോർ വാച്ചിങ്.